അധികം സമയം എനിക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ശരിക്കും പറ്റിയില്ല. വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഇടയ്ക്കാണ്. പക്ഷെ ഉണ്ടായിരുന്ന സമയം മൊത്തവും 100% അടിച്ചു പൊളിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അതൊരു പഴയ സ്കൂളിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ചെറിയ ലൈറ്റിൻ്റെ പ്രോബ്ലംസ് അങ്ങനെയുള്ള ചെറിയ ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ തന്നെ എല്ലാവരും കൂടെ ചേർന്നത് കറക്റ്റ് ചെയ്യാനും അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഒരു രസകരമായ എക്സ്പീരിയൻസ് ആയിരുന്നു ത്രൂ ഔട്ട് ദ പ്രോജക്റ്റ്. എന്നെ പ്രധാനമായിട്ട് ഇൻസ്പയർ ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ റിസ്വാനാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് മാത്രമല്ല അവിടെ ചെന്നപ്പോൾ ആ സെറ്റിൽ ചെന്നപ്പോൾ അവിടെ കണ്ട കാര്യങ്ങൾ നിന്ന് മനസ്സിലായത് ഒരു കുട്ടികളി എന്നുള്ള സ്റ്റൈലല്ല, കുറച്ച് പ്രിപ്പയർ ചെയ്താണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അതിനകത്ത് ഉണ്ടായിരുന്ന കുറേയൊക്കെ ടെക്നിക്കൽ ആക്ടിവിറ്റീസ് ഞാൻ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചു. അതിനിടയ്ക്ക് ചെറിയൊരു റോൾ ഉണ്ടായിരുന്നു, ഒരു സോൾജറിൻ്റെ റോളായിരുന്നു. സോൾജർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വലിയ സോൾജർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷിപ്പായി, കയ്യിലൊരു കുന്തമൊക്കെ ഉള്ള ഒരു ഷിപ്പായി. എത്രയായിരുന്നു എൻ്റെ റോളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അവരുടെ ആ സെറ്റും ആ ഗ്രാഫിക് കാര്യങ്ങളും അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന മെറ്റീരിയൽസ്, അവരുടെ കോസ്റ്റ്യൂംസ്, അത് പല വെറൈറ്റി സാധനങ്ങൾ പല സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് കോർഡിനേറ്റ് ചെയ്ത ആ ഒരു എഫേർട്ട് ഞാൻ ശരിക്കും അത് കണ്ട് മനസ്സിലാക്കിയിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ഇത് ജിനോ എന്ന് പറയുന്ന നമ്മുടെ കോ പ്രൊഡ്യൂസർ, പുള്ളിയുടെ സ്പേസിലാണിത് അലോ ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള സ്റ്റഡിയൊക്കെ നടത്തി കഴിയുന്നതും ഇവർക്ക് വേണ്ട ലൈറ്റിംഗ് കാര്യങ്ങൾ അങ്ങനത്തെ സംഗതികളൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ് എൻ്റെ മെയിൻ റോളെന്ന് പറയുന്നത്. ഡയറക്ടർ പറയേണ്ട കാര്യമില്ല, കാരണം റിസ്വാൻ ഇതിൻ്റെ മെയിൻ ഹെഡ്, പ്രോജക്റ്റ് ഹെഡ് പോലെയായിരുന്നു. കാരണം പണ്ടോട്ടേ ഞങ്ങളുടെ സ്കൂൾ ലെവലിലോട്ടെല്ലാം മെയിൻ ലീഡർ റിസ്വാൻ തന്നെയായിരുന്നു. അപ്പം ഇതൊരു ക്രിയേറ്റീവ് ഐഡിയ കൊണ്ടുവരേണ്ടതും റിസ്വാൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഫ്രം ദ ഫ്രണ്ട് സർക്കിൾ നമുക്ക് രാഹുൽ രാജഗോപാൽ ആണ് ആ റോള് ചെയ്തത്. പുള്ളി ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റും കൂടാണ്. 2-3 ആൽബവും ഷോർട്ട് മൂവീസിലൊക്കെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. ആൻഡ് വളരെ കുറച്ച് റോൾസ് അല്ലെങ്കിൽ വളരെ കുറച്ച് ഷോർട്ട്സ് ഉണ്ടായിരുന്നെങ്കിലും രാഹുല് എടുത്ത എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറ്റ്സ് വർത്ത് മെൻഷൻ. ശരിക്കും ഒരു ഊറ്റിയെടുക്കുകയായിരുന്നു രാഹുലിൻ്റെ എല്ലാ എക്സ്പ്രഷൻസും. രാഹുൽ ദാസിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, ബിക്കോസ് അടുത്തൊരു സ്റ്റെപ്പ് ലെവലിലേക്കുള്ള ഒരാളാണ്. അപ്പോൾ രാഹുൽ ദാസ് ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ക്യാമറ ഫിയർ തീരെ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അവൻ്റെ ഷോട്ട്സ് എല്ലാം ആദ്യമേ തന്നെ കിട്ടും. ഞാനൊക്കെ എന്താ പറയുക, ഒരു 10-15 ഷോട്ടൊക്കെ എടുത്താണ് എൻ്റെ ഒരു കറക്റ്റ് മൊമെൻറ്റ് കിട്ടുന്നത്. ആൻഡ് ക്രൂവും അതിനൊക്കെ ലൈറ്റിങ്ങും പിന്നെ ജനറേറ്റർ അതിനകത്തുള്ള ഒരുപാട് സപ്പോർട്ട് ക്രൂസും നമുക്ക് എല്ലാം കൊളീഗ്സ് തന്നെയാണ്. അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പ്ലസ് ദി കോ ആക്ടേഴ്സ് ലൈക്ക് കുറേ പടന്മാർ അല്ലെങ്കിൽ സപ്പോർട്ടിങ് വാരിയേഴ്സ്, പിന്നെ ഇതിൻ്റെ ഹീറോയിൻ ഡോക്ടർ BCV വിന്ധ്യ C. വർഗീസ്. ഈ ഒരു ഷൂട്ട് കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷമാണ് എനിക്ക് ഹീറോയിനെ ഷോട്ട്സ് എടുക്കാൻ പറ്റിയത്. കാരണം ഓഫ് കോഴ്സ് ഒരു അമേച്ചർ, ഒരു തീരെ പ്രൊഫൈൽ ഇല്ലാത്ത ഒരാൾ കാസ്റ്റിംഗ് വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നല്ലൊരു ക്വാളിഫൈഡ് ആക്ട്രஸെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ ബുദ്ധിമുട്ട് എനിക്ക് ഈ പ്രോജക്റ്റിലുണ്ടായി. പിന്നെ ജിജിനാണ് ഇതിൻ്റെ സ്റ്റണ്ട് കോർഡിനേറ്റർ. ജിജിന് സ്റ്റണ്ട് അതുപോലെ ഏതൊക്കെ ആക്ഷൻസ് ചെയ്യണമെന്നുള്ളതെല്ലാം ജിജിനാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ക്യാമറ എവിടെ പൊസിഷൻ ചെയ്യാം, അപ്പോൾ അതിനനുസരിച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷൂട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഷൂട്ട് ഏത് ആക്ഷനിലാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക, അതെല്ലാം ജിജിനാണ് പറഞ്ഞത്. അതുപോലെ ക്യാമറ ആണെങ്കിൽ ക്യാമറ വർക്ക് ബിഹൈൻഡ് ദ ക്യാമറ നൂണാണ്. അതുപോലെ ഇതിൽ ഫിനാൻഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്ത ജിങ്കു ആൻഡ് എല്ലാവരും വളരെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എഡിറ്റിംഗ് ഇതിനകത്ത് അവസാനം ഇതെല്ലാം പോസ്റ്റ് പ്രൊഡക്ഷൻ ഒരു വലിയൊരു പ്രോസസ്സ് തന്നെയാണ് ഇതിൻ്റെ. കാരണം എല്ലാ ഷോട്ട്സും കൂടെ കമ്പൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതുപോലെ ഗ്രാഫിക്സ് എല്ലാം വയ്ക്കുക എന്ന് പറയുന്നത് ഒരു നോട്ട് ആൻ ഈസി ജോബ്. സോ മിഥുനാണ് ഇതിൻ്റെ അകത്ത് എഡിറ്റിംഗ് എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. അതുപോലെ ഒരുപാട് പേരുടെ എഫേർട്ടാണിത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്സ് ആണ്. അതിൽ ആണ് ഈ വീഡിയോയുടെ ഫോട്ടോസിനെ
കട്ടൗട്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കട്ടൗട്ട് ചെയ്ത് അതിന് സ്പെഷ്യൽ എഫക്ട്സ് കൊടുത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ടെക്സ്ചറിങ് ചെയ്ത് പിന്നീട് സോഫ്റ്റ്വെയർസിൽ കയറ്റി ഒരു മോഷൻ ഗ്രാഫിക്സ് എഫക്ട്സ് ഒക്കെ കൊടുത്ത് ഒരു ഫൈനൽ ഔട്ട് എടുക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഇത്രയും കംപ്ലീറ്റ് പ്രോസസ്സ് ആണ് പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നത്. പക്ഷേ ഇറ്റ് ടുക്ക് us nearly 1 year to complete that thing. ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കെച്ചിങ് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യലിസ്റ്റ് ആർട്ടിസ്റ്റിനെ വേണമായിരുന്നു. കാരണം ഓരോ സെക്ഷൻസും കുറച്ച് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഡ്രാഗൺ, കാസിൽ അങ്ങനെയുള്ള ഒരുപാട് എലമെൻറ്റ്സ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ഡ്രാഗൺ ഞങ്ങൾ ആദ്യം വരയ്ക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഡ്രോപ്പ് ചെയ്ത് ഒരു 3D ഒബ്ജക്റ്റാണ് ഡ്രാഗണിന് വേണ്ടി യൂസ് ചെയ്തത്. അതുപോലെ തന്നെ കാസിലിന്. അതുകൊണ്ട് ഞങ്ങൾ കുറേ ആംഗിൾസ് അതിൽ നിന്ന് എടുക്കാൻ പറ്റി. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കെച്ചസ് മൊത്തം ചെയ്തത് ഞങ്ങളുടെ ലാൻഡ്മാർക്സിലൊരു സ്റ്റാഫായ സുരഭി എന്ന ആർട്ടിസ്റ്റ് ആണ്. വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ബ്ലെൻഡിങ്ങും എല്ലാം കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതിനാണ് ഞങ്ങളുടെ വിശ്വാസം. ആഗ്രഹമുള്ള ആർക്കും ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്നുള്ളൊരു കാലമാണിത്. മീൻസ് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലെ ക്രൂനാണെങ്കിൽ പോലും വളരെ സേഫ് ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ആഗ്രഹം തീർക്കാൻ ഒരു ഷോർട്ട് ഫിലിം എടുക്കാമെന്നുള്ളത്. പക്ഷേ ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത ഈ ഒരു അമച്വർ ലെവലിൽ ഇപ്പം ഇപ്പം ഇതിനെ അമച്വർ എന്ന് എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. ബട്ട് ആ ഒരു എന്താ പറയുക ഇനീഷ്യൽ ലെവലിൽ ഒരു ഷോർട്ട് ഫിലിമിന് പോകാണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് ഇപ്പോൾ നമുക്ക് സ്റ്റോപ്പ് മോഷൻ ടെക്നോളജി ഉപയോഗിച്ചൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത് ദാറ്റ് റിയലി ഡിസേർവ്സ് ആൻ അപ്രീസിയേഷൻ. ഈ പ്രൊജക്റ്റിൽ ടു ബി ഫ്രാങ്ക് എനിക്ക് അധികം എക്സ്പെക്റ്റേഷൻസ് ഇല്ലായിരുന്നു. ലൈക്ക് എനിക്കൊരു പീസ് ഓഫ് മൈൻഡ് ഇല്ലായിരുന്നു ഇത് പോസിബിൾ ആവും എന്നുള്ളത്. ബട്ട് ഉസ്മാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു ഈ ഒരു കാര്യത്തിൽ. ഉസ്മാൻ വളരെ ഇതിപ്പോൾ ഈ പ്രൊജക്റ്റ് ഷൂട്ട് കഴിഞ്ഞിട്ട് ഐ തിങ്ക് ഇറ്റ്സ് ഓൾമോസ്റ്റ് 1 year now. സോ ഉസ്മാൻ അത് മേക്കൗട്ട് ചെയ്തു. ഉസ്മാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു ബിറ്റ്വീൻ ഐ വാസ് ഇൻ ജോബ് ആൻഡ് I was really happy to see Usman's messages. Every time I see the status of this project, I was so peaceful. And it was ഇതെന്തായാലും മുന്നോട്ട് നല്ല രീതിയിൽ പോകും. ഉസ്മാന് മുന്നോട്ട് നല്ല ഐഡിയാസ് ഉണ്ട്. ഞാൻ എന്നും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തിരിക്കും. ആൻഡ് it was a good job. ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. ഷോസ് ബിക്കോസ് ഈ ഒരു ടൈപ്പ് ഓഫ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഒരു പുതിയ കൺസെപ്റ്റാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ബിക്കോസ് ഇതിൻ്റെ സ്റ്റോറി ടെല്ലിംഗ് മോഡ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റുമാണ്. പക്ഷേ എന്നാൽ എൻഗേജിങ് ആണ്. ഒരു 4 years എടുത്താണ് ഈ പ്രോജക്റ്റ് മൊത്തത്തിൽ കൺവിൻസ് ചെയ്യാൻ പറ്റിയത്. ആൻഡ് ഐ എം റിയലി താങ്ക്ഫുൾ ടു God and my family and my friends for bringing this thing to reality. And so a special thanks to Vebus, ഞങ്ങളുടെ ഓൺലൈൻ പാർട്ട്ണറാണ്. അപ്പം ഞങ്ങളുടെ ആർട്ടിക്കിൾസും വീഡിയോസും എല്ലാം Vebus ആണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. And also all well-wishers and other support crews and friends. എല്ലാവർക്കും വളരെ നന്ദി. പ്ലീസ് വ്യൂ ദ വീഡിയോസ്. നിങ്ങളുടെ വാല്യുബിൾ സജഷൻസ് പറയുക. ആൻഡ് താങ്ക് യു അഗെയിൻ ഫോർ എവറിഥിങ്. Pak, dia aja.